മണിയുടെ കല്യാണത്തിന് ഞാൻ എത്തുമ്പോ എന്നെ ചിക്കു സന്തോഷാണ് കൊണ്ടുപോകുന്നത്. അവിടെ ചെല്ലുമ്പം മണി കണ്ണ് നിറഞ്ഞിട്ടൊരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആരും വന്നില്ല ചേട്ടാ, ആരും വന്നില്ല ചേട്ടൻ മാത്രമേ വന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ആ കണ്ണീരിങ്ങനെ തുടച്ചിട്ട് ഒരു ചിരി ചിരിച്ചത് ഇപ്പൊ സോഷ്യൽ മീഡിയ ലാസ്റ്റ് ഇല്ല. മണിയുടെ വൈഫ് തൊട്ട് പിന്നിൽ നിപ്പുണ്ട്, കല്യാണ വേഷത്തിൽ തന്നെ മാലയൊക്കെ ഉണ്ടെന്നാണ് എന്റെ ഓർമ്മ. ഒരു അത് മനസ്സിൽ പതിഞ്ഞുപോയ ഒരു ചിത്രമാണ് മണിയെ. മണിയുടെ അതിനുശേഷമുള്ള ഒരു ചിത്രവും ഞാൻ എന്റെ മനസ്സിൽ പതിപ്പിച്ചിട്ടില്ല. കലാഭവൻ മണിയെ കുറിച്ച് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. കലാഭവൻ മണിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് ആർത്തിച്ചിരിക്കുന്നൊരു ഫോട്ടോ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അതിന് പിന്നിലെ കഥ എന്താണെന്നാണ് അമൃത ടി വിയിൽ സംപ്രേഷണം ചെയ്ത ജനനായകൻ എന്ന പരിപാടിയിൽ വെച്ച് സുരേഷ് ഗോപി വെളിപ്പെടുത്തിയത്. ആ വീഡിയോ ആണിപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. മണിയുടെ കല്യാണത്തിന് ഞാൻ എത്തുമ്പോൾ എന്നെ ചിക്കു സന്തോഷാണ് കൊണ്ടുപോയത്. ഞാൻ അവിടെ ചെന്നപ്പോൾ മണി കണ്ണു നിറഞ്ഞിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. ആരും വന്നില്ല ചേട്ടാ, ആരും വന്നില്ല ചേട്ടൻ മാത്രമേ വന്നുള്ളൂ എന്ന്. എന്നിട്ട് കെട്ടിപ്പിടിച്ച് ആ കണ്ണുനീർ തുടച്ചിട്ട് ഒരു ചിരി ചിരിച്ചു. മണിയുടെ വൈഫ് തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ട്. ആ സ്റ്റിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ആ ചിത്രം എൻ്റെ മനസ്സിൽ പതിഞ്ഞതാണ്. അതിനുശേഷമുള്ള മണിയുടെ ഒരു ചിത്രവും എൻ്റെ മനസ്സിൽ ഞാൻ പതിപ്പിച്ചിട്ടില്ലെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. 1999 മണിയും നിമ്മിയും തമ്മിലുള്ള വിവാഹം. അന്ന് മണി സിനിമയിൽ പച്ച പിടിച്ച് തുടങ്ങിയിട്ടേയുള്ളൂ. സുരേഷ് ഗോപിയുടെ ഈ വാക്കുകൾ വൈറലായതോടെ മണിയെ ഓർത്ത് ഇരുവരുടെയും സൗഹൃദത്തെ പ്രശംസിച്ചും നിരവധി പേർ കമൻറ്റുകൾ കുറിച്ചിട്ടുണ്ട്. മണിക്ക് ശ്രീലക്ഷ്മി എന്നൊരു മകൾ മാത്രമാണുള്ളത്. വിദ്യാർത്ഥിനിയാണ് ശ്രീലക്ഷ്മി ഇപ്പോൾ. മണിയുടെ മരണശേഷം വളരെ വിരളമായി മാത്രമേ ഭാര്യയും മകളും മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. ഇന്നും തീരാത്ത വേദനയാണ് മലയാളികൾക്ക് കലാഭവൻ മണിയുടെ അകാലത്തിലുള്ള വേർപാട്. കലയുടെയും കാരുണ്യത്തിൻ്റെയും അരങ്ങിൽ നിന്നാണ് മണി മരണത്തിനൊപ്പം നടന്നു പോയത്. കലാഭവൻ മണി എന്ന വ്യക്തി മലയാളികൾക്ക് നടൻ എന്നതിലുപരി ഒരു വികാരമാണ്. അതുകൊണ്ട് തന്നെയാണ് മരണശേഷവും അദ്ദേഹം ഏറ്റവും കൂടുതൽ ഓർമ്മിക്കപ്പെടുന്നതും. ജീവിതം കൊണ്ടും ജീവിതശൈലി കൊണ്ടും താൻ എപ്പോഴും ഒരു സാധാരണക്കാരനാണെന്ന് തോന്നിപ്പിക്കാൻ കലാഭവൻ മണി ശ്രദ്ധിച്ചിരുന്നു. 1995 അക്ഷരം എന്ന ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് ആദ്യാക്ഷരം കുറിച്ച കലാഭവൻ മണി പിന്നീട് ചെറിയ വേഷങ്ങളിലൂടെ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. ഒരു താരമായി വളർന്നപ്പോഴും താൻ വന്ന വഴിയും അനുഭവിച്ച ദുരിതങ്ങളും അദ്ദേഹം മറന്നിരുന്നില്ല. സംസ്ഥാന കലോത്സവത്തിൽ മോണോ ആക്ടിൽ 1st നേടി കലാരംഗത്ത് അരങ്ങേറ്റം കുറിച്ച മണി പിന്നീട് കലാഭവനിലെത്തിയ അദ്ദേഹം വളരെ വേഗം തന്നെ തന്റേതായ ഒരു മേൽവിലാസം ഉണ്ടാക്കിയെടുത്തു. അക്ഷരത്തിലൂടെ സിനിമയിൽ ആരംഭം കുറിച്ച മണിയെ പിന്നീട് മലയാളികൾ കാണുന്നത് ലോഹിതദാസ് ചിത്രമായ സല്ലാപത്തിൽ മഞ്ജു വാര്യരെ ശല്യം ചെയ്യുന്ന ഗായകനായ ചെത്തുകാരൻ പൂവാലനായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഹാസ്യ കഥാപാത്രങ്ങൾ ആ കൈകളിൽ ഭദ്രമായിരുന്നു. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ചാലക്കുടിക്കാരൻ മണി മലയാള സിനിമയുടെ മലയാളികളുടെയും മണിമുത്തായി മാറി.